ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൽ ചേർക്കാനുള്ളത് ഒരു പിടി തേങ്ങാക്കൊത്താണ്. ചെറുതായിട്ട് മുറിച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുകും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ഉള്ളി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുകൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നല്ല വിധത്തിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 പകുതി ക്യാരറ്റ് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കപ്പ് ഗോതമ്പിന് 1.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ഇത്തിരി ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയൊരു 1/4 ടീസ്പൂൺ നെയ്യും ചേർത്ത് ഇതൊന്ന് തിളക്കാൻ വയ്ക്കാം. നന്നായിട്ട് തിളച്ചു വരുമ്പോൾ നമുക്കിതിലേക്ക് നുറുക്ക് ഗോതമ്പും ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വിസിൽ ഇടേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആയി എന്ന് തോന്നിയാൽ നമുക്കിത് തീ ഓഫ് ചെയ്ത് നന്നായിട്ട് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. മൂടി വെച്ചാൽ ബാക്കി അതിൽ നിന്ന് വെന്ത് കിട്ടുന്നതാണ്. നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കറികളും കോമ്പിനേഷൻസ് ഒന്നും ഇതിനാവശ്യമില്ല, വെറുതെ തിന്നാലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് വേഗം വരാം. അതുവരെ ബൈ.